ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര എന്ന് പറയുന്നത് ഈ സീസണിൽ അതിശക്തമായിട്ടുള്ള ഒരു നിര തന്നെയായിരുന്നു. ഒരുപാട് പ്രതീക്ഷ നൽകുന്ന മിഡ്ഫീൽഡേഴ്സ് ആയിരുന്നു നമ്മുടെ കരങ്ങളിലുണ്ടായിരുന്നത്. അഡ്രിയാൻ ലൂണ എന്ന ലിറ്റിൽ മെജിഷ്യൻ നമുക്കുണ്ടായിരുന്നു, ജിക്സൺ സിംഗ് എന്ന മധ്യനിരയിലെ എഞ്ചിൻ ഉണ്ടായിരുന്നു, ഡാനിഷ് ഫാറൂഖ് ഉണ്ടായിരുന്നു, രാഹുൽ കെ പി, ഐമനെ പോലെ, അസഹറിനെ പോലെയുള്ള താരങ്ങളെ എന്നിങ്ങനെ അടങ്ങുന്ന ഒരുപാട് യുവനിരകളടങ്ങുന്ന ഒരു നിരയായിരുന്നു നമ്മുടെ മധ്യനിര എന്ന് പറയുന്നത്. പക്ഷേ സീസണിൻ്റെ പകുതി വെച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ട സാമ്രാജ്യത്തെ പോലെ ആ മധ്യനിരയും അനാഥമായി കിടക്കുന്നതാണ് നമ്മൾ കണ്ടത്. ലൂണക്ക് പരിക്ക് പറ്റി, ജിക്സന് പരിക്ക് പറ്റി, ഡാനിഷിൻ്റെ കാലിലാവട്ടെ പന്ത് നിൽക്കുന്നില്ല, ഒരുപാട് മിസ് പാസുകൾ അദ്ദേഹത്തിൽ നിന്ന് വന്നു പോകുന്ന ഒരു ദൃശ്യം. രാഹുലിനാണെങ്കിൽ ഒരു ഫോം ഔട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഒരു നിമിഷമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഒരു ഭാഗത്ത് അയ്മനും അസറും ആടി തകർക്കുന്നുണ്ടെങ്കിലും പക്ഷെ മധ്യനിരയിൽ പലരുടെയും അഭാവം നമ്മളെ ഇങ്ങനെ അകറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലബിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അവിടേക്കാണ് മറ്റൊരു മിഡ്ഫീൽഡ് എഞ്ചിനായിട്ട് മാറാൻ വിപിൻ മോഹനൻ എന്ന മലയാളി വരുന്നത്. അയാൾ ലൂണയുടെ കുറവില്ലാതെ ആ ടീമിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിച്ചു എന്ന് വേണം പറയാൻ. ഒരുപാട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ചിലപ്പോഴൊക്കെ ലൂണയുടെ ആ ഒരു കുറവ് നമ്മൾ കണ്ടിട്ടില്ല വിപിനിലൂടെ. അതിനിടയിലാണ് അയാൾക്കും പരിക്ക് പറ്റുന്നത്. ആകെ തകർന്നു പോയൊരു നിമിഷമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് മധ്യനിരയിലെ എല്ലാ കൺട്രോളും വിട്ടുപോയതുപോലെയാണ് ക്ലബിനും ആരാധകർക്കൊക്കെ തോന്നിയത്. കാരണം ഫോം ഔട്ടിൽ നിൽക്കുന്ന പല ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ സീസണിൻ്റെ പകുതി വെച്ചിട്ട് ലൂണ മിസ്സാകുന്നു, ലൂണക്ക് പകരമായിട്ട് അതല്ലെങ്കിൽ അത് ആ ഒരു കുറവ് നമ്മളിൽ കാണിക്കാതെ വന്ന വിപിനും പരിക്ക് പറ്റി പുറത്തേക്ക് പോകുന്നു, തുടക്കത്തിലെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു തുടങ്ങിയ ഒരു നിമിഷമായിരുന്നു. എന്നാൽ ഇവിടേക്കാണ് വീണ്ടും എല്ലാ പ്രതീക്ഷകൾക്കും ചിറക് മുളപ്പിക്കാൻ എന്നോണം ആ മലയാളി വീണ്ടും കളിക്കളത്തിലേക്ക് വരുന്നത്. തൻ്റെ പരിക്കുകളൊക്കെ മാറി കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷേ തിരികെ വരുമ്പോൾ പല ആരാധകരുടെയും സംശയം അയാൾക്ക് ആ ഒരു പഴയ പ്രതാപം വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു കാര്യം മാത്രമായിരുന്നു. എന്നാൽ എല്ലാം തിരുത്തിക്കൊണ്ട് വിപിൻ മോഹനൻ എന്ന മലയാളി കളിക്കളത്തിലേക്ക് വരുന്നു, ഫുൾ ഫോമോടെ തിരിച്ചു വരുന്നു. അയാളാണ് ഇന്ന് ഈ ടീമിൻ്റെ മധ്യനിരയിലെ നായകനായിട്ട് നിൽക്കുന്നത് എന്ന് വേണം പറയാൻ. FC ഗോവയ്ക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ വിപിൻ മോഹനൻ നയിച്ചിട്ടുള്ള ഒരു പങ്ക് വളരെ വലുതാണ്. ഒരു കംബാക്കിന് സാധ്യത, അതല്ലെങ്കിൽ ഒരു കംബാക്ക് അടിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ ഏറ്റവും കൂടുതലാണെന്ന് നമുക്കറിയാം. അതുപോലത്തെ ഒരു താരം തന്നെയാണ് വിപിൻ മോഹൻ എന്ന് പറയുമ്പോൾ. വരുന്ന മത്സരങ്ങളിലെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എഞ്ചിനായിട്ട് മാറാൻ കഴിയുന്ന ഒരു താരമായിരിക്കും വിപിൻ മോഹനൻ എന്നെനിക്ക് തോന്നുന്നുണ്ട്. വിപിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അർജൻറ്റീനയുടെ യുവതാരമായിട്ടുള്ള മെക്കലിസ്റ്ററുടെ ഒരു കളിശൈലിയാണ്. ഞാൻ ഒരിക്കലും മെക്കലിസ്റ്ററുമായിട്ട് വിപിനെ കമ്പയർ ചെയ്യല്ല, കാരണം എനിക്ക് അങ്ങനത്തെ ഓരോ സാധ്യതകൾ തോന്നുന്നു എന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അയാൾ നല്ല കൂളായിട്ടുള്ള ഒരു കളിക്കാരനാണ്, ഒരു ഹാർഡ് ഫുട്ബോൾ കളിക്കാത്തൊരു കളിക്കാരനാണ്, കൃത്യമായ പാസിങ് ഉള്ള ഒരു കളിക്കാരനാണ്, നല്ല രീതിയിൽ വിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നൊരു കളിക്കാരനാണ്, ഷൂട്ടിംഗ് എബിലിറ്റി, ആക്യുറസി ഇതെല്ലാം ഉള്ളൊരു കളിക്കാരൻ തന്നെ, ഒരു മാജിക്കൽ പ്ലെയർ തന്നെയാണ് മെക്കലിസ്റ്റർ എന്ന് പറയുന്ന അർജൻറ്റീനയുടെ യുവതാരം, ഇന്ന് ലിവർപൂളിലൊക്കെ ആടി തിമിർത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കളിക്കാരൻ. ഒരിക്കലും വീണ്ടും വീണ്ടും പറയുകയാണ്, കമ്പയർ ചെയ്യല്ല, പക്ഷേ ഇതുപോലെ ഒരു കാഴ്ചയാണ് എന്നെ തോന്നിക്കുന്നത്. വിപിൻ്റെ കളി കാണുമ്പോൾ എനിക്ക് തോന്നിക്കുന്നത് ഇതുപോലെയുള്ള ചില കാഴ്ചകളാണ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി പ്രതീക്ഷകൾ തൻ്റെ കൈകളിലുള്ളിലാണെന്ന് വിപിൻ മോഹന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എഞ്ചിനായി അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന് വരും കാല ഒരു മുതൽക്കൂട്ട് തന്നെയാണ് വിപിൻ മോഹനൻ എന്ന് പറയുന്ന ഈ മലയാളി താരം.